BDK ഫാമിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എൻ്റെ ആടുകളെ ഒന്ന് പരിചയപ്പെടലാണ്. ഇത് സിരോഹി മുട്ടനാണ്. 8 മാസം പ്രായമായിട്ടുണ്ട്. ക്രോസിങ്ങിനായിട്ട് നിർത്തിയേക്കുന്നതാണ്. ഒരാട്ടിൽ നിന്നുമാണ് ഞാൻ തുടങ്ങുന്നത്. ഇപ്പോൾ 20ഓളം ആടുകളിൽ എത്തി നിൽക്കുന്നുണ്ട്. പുറത്ത് അഴിച്ചു വിട്ടൊന്നും തീറ്റാറില്ല. കൈത്തീറ്റയാണ് കൊടുക്കുന്നത്. പിന്നെ എവിടെയെങ്കിലും പ്ലാവ് അങ്ങനെയൊക്കെ മുറിക്കുന്ന സമയത്ത് ഞങ്ങൾ പോയി എടുക്കും. ഇതിങ്ങനെ തുടർന്ന് പോകുന്നതിൻ്റെ ഫുൾ സപ്പോർട്ട് എൻ്റെ ഫാമിലിക്കാണ്. അവർ തന്നെ, ഞാൻ ഇവിടെ ഇല്ലാത്ത സമയത്തൊക്കെ എൻ്റെ മക്കൾ 2 പേരുണ്ട്. 2 പേരും ആണ് വെള്ളം കൊടുക്കുന്നതും ഒക്കെ ചെയ്യുന്നത്. അവർ 2 പേരും കൂടെ തന്നെയാണ്. മുന്നേ ജോലിയില്ലാത്ത സമയത്തും പോയി പ്ലാവിലേക്ക് വെട്ടിക്കൊണ്ടുവരികയും ഒക്കെ ചെയ്യാറുണ്ട്. എല്ലാവരെയും ഒരു സപ്പോർട്ട് ഉണ്ടായതുകൊണ്ടാണ് ഇത് തുടർന്ന് കൊണ്ടുപോകാൻ പറ്റുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ഐക്കൺ കൂടി അമർത്തണേ. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.